പ്രിയപ്പെട്ടവർക്കും രാഗമാലികയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഞാൻ എഴുതിയ ഒരു ചെറിയ കഥ ഇന്നിവിടെ വായിച്ചു കേൾപ്പിക്കാം. കഥയുടെ പേര് പുഴയുടെ പ്രണയിനി. പുഴയുടെ തീരത്തു നിന്നും തെല്ലുമാറി പടർന്നു പന്തലിച്ച ആ പൂമരത്തിൽ ഒരു ചെറു കൂട് കെട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആ പെൺകിളി. അവൾ എന്നും പുഴതീരത്തെ ഒറ്റക്കല്ലിൽ വന്നിരുന്ന പുഴയെ നോക്കിക്കണ്ടിരുന്നു. പുഴ അവളെ കാണാറുണ്ടെങ്കിലും കാണാത്ത ഭാവത്തിൽ ഒഴുകിക്കൊണ്ടേയിരുന്നു. അതീവ ഭംഗിയാർന്ന നിഗൂഢതകളുടെ നീലിമ നിറഞ്ഞ ആ പുഴയുടെ ഇരു കരകളിലും നിറയെ വസന്തകാല പുഷ്പങ്ങൾ വിടർന്നിരുന്നു. പുഴയെ പ്രണയിക്കുന്ന പൂമരങ്ങൾ എന്നും പുഴയിലേക്ക് പൂക്കൾ വിതറും. ദൂരദിക്കുകളിൽ നിന്ന് പോലും അനേകം വർണ്ണക്കിളികൾ പറന്നു വന്ന് ഗാനങ്ങൾ ആലപിച്ചു. പുഴയുടെ മീതെ ചിറകടിച്ച് നൃത്തം വെച്ചു. വർണ്ണശലഭങ്ങൾ കൂട്ടമായി ചിറകടിച്ചു പറന്നു. എന്നും ഉദയകിരണങ്ങൾ പുഴയിൽ പ്രതിഫലിച്ചു. എന്നും പുലർക്കാലെ പുഴയെ കണി കാണുവാൻ ആ പെൺകിളി തീരത്തണയും. അകലെ മാറിയിരുന്ന് ഭംഗിയേറിയ ആ പുഴയെ നോക്കി നിറഞ്ഞ ആഹ്ലാദത്താൽ മടങ്ങും. പാൽനിലാവ് ഒഴുകുന്ന പുഴയുടെ ഭംഗി കാണാൻ അവൾ രാത്രി കൂടിന് ജനാലയ്ക്കലിരിക്കും. പൂർണ്ണചന്ദ്രൻ്റെ പ്രതിബിംബം പുഴയിൽ തെളിയുന്നത് കാണാൻ അവൾ കാത്തിരിക്കും. വേനൽക്കാലത്തിൻ്റെ വരവായി. പുഴയിലെ ഒഴുക്ക് കുറഞ്ഞു, ഓളങ്ങൾ കുറഞ്ഞു. ദൂരദേശത്തു നിന്നും വന്ന കിളികൾ പറന്നകന്നു. തീരത്തെ മരങ്ങളിൽ ചേക്കേറിയ പക്ഷികൾ സംശയത്തോടെ പരസ്പരം നോക്കി. ശലഭങ്ങൾ സന്ധ്യാനേരങ്ങളുടെ കുങ്കുമരാശിയിൽ മാത്രം പറന്നു. വേനലിൻ്റെ ചൂട് കടുത്തു. പുഴയുടെ ഓളങ്ങൾ നിലച്ചു, ഒഴുക്ക് നിലച്ചു. മെല്ലെ പുഴ വറ്റി വരണ്ടു. തീരങ്ങൾ വാടി. കിളികൾ പുതിയ തീരങ്ങൾ തേടിപ്പറന്നു. കൊടും വേനലിലും തീരത്തെ ഉണങ്ങിയ ചെടികളിൽ പടർന്നു കയറിയ വെള്ളിലച്ചെടികൾ മാത്രം പൂവിട്ടു നിന്നു. പുഴ വറ്റി വരണ്ടിട്ടും തീരം വരണ്ടുണങ്ങിയിട്ടും മരച്ചില്ലകളിലെ ഇലകൾ കൊഴിഞ്ഞിട്ടും ആ പെൺകിളി മാത്രം പുഴയെ വിട്ടുപോയില്ല. വരണ്ടുണങ്ങിയ ആ പുഴയെ നോക്കി അവളുടെ മനം തേങ്ങി. അവൾ പുഴയ്ക്ക് കാവലെന്നോണം തീരത്തിരുന്നു. പുഴയെ തനിച്ചാക്കി പോകുവാൻ അവൾക്കാവില്ലായിരുന്നു. തനിക്ക് കൂട്ടായി തെല്ലു ദൂരെ തനിച്ചിരിക്കുന്ന കിളിയെ തെല്ലൊരു കുറ്റബോധത്തോടെ പുഴ മാടി വിളിച്ചു. അന്ന് ആദ്യമായി അവൾ പുഴയുടെ മടിത്തട്ടിലേക്ക് ഇറങ്ങി വന്നു. അവൾ ചുറ്റും നോക്കി. പാറക്കൂട്ടങ്ങളും വെള്ളാരം കല്ലുകളും മണലും നിറഞ്ഞ പുഴയുടെ അടിത്തട്ട് അവൾ കണ്ടു നിന്നു. നീ മാത്രം എന്തേ പോയില്ല? പുഴ അവളോട് ചോദിച്ചു. അതിനവൾ മറുപടി പറഞ്ഞില്ല. എങ്കിലും അവളിൽ നിന്ന് അടർന്നു വീണ ഒരു തുള്ളി കണ്ണീരിൽ പുഴ അവളെ അറിഞ്ഞു. പുഴ തൻ്റെ വരണ്ട കൈകളാൽ അവളെ ചേർത്ത് പിടിച്ചു. അവൾ തിരികെ മരക്കൊമ്പിലേക്ക്, അവളുടെ കൂട്ടിലേക്ക് മടങ്ങിപ്പോയില്ല. പുഴയുടെ മടിത്തട്ടിലെ കരിമ്പാറയുടെ ചെറിയ തണലിൽ അവൾ താമസിച്ചു. അവൾ എപ്പോഴും വറ്റി വരണ്ട ആ പുഴയോട് ചേർന്നിരുന്നു. നാളുകൾ കഴിഞ്ഞു. ആകാശം മേഘാവൃതമായി. കണ്ണഞ്ചിക്കുന്ന മിന്നൽ പിണരുകൾ അന്തരീക്ഷത്തിലേക്ക് പുളഞ്ഞു വന്നു. കാതടപ്പിക്കുന്ന ഇടിനാദം മുഴങ്ങി. ചരൽ വാരി എറിയുന്നത് പോലെ മണ്ണിലേക്ക് മഴത്തുള്ളികൾ തെറിച്ചു വീണു. പുഴ കിളിയോട് പറഞ്ഞു, നീ വേഗം കരയിലേക്ക് പറന്നോളൂ. മഴ ശക്തമാവും. പെട്ടെന്ന് നീ കൂട്ടിലേക്ക് മടങ്ങൂ. പക്ഷേ അവൾ പറന്നില്ല. പകരം ആ കൂറ്റൻ കരിമ്പാറയുടെ മുകളിലേക്ക് പറന്നിരുന്നു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, കരയ്ക്ക് കയറിയാൽ എനിക്ക് പിന്നെ നിന്നെ തൊടാനാവില്ല. നീ പഴയ പ്രൗഢിയോടെ നിറഞ്ഞൊഴുകുന്നതും തീരങ്ങൾ പൂവണിയുന്നതും വസന്തം വിടരുന്നതും മടങ്ങിപ്പോയ നിന്റെ കൂട്ടുകാരൊക്കെ മടങ്ങി വരുന്നതും വീണ്ടും നിന്നിൽ ഗാനങ്ങൾ ഉണരുന്നതും എനിക്ക് കാണണം. കിളി പറഞ്ഞു. മഴ ശക്തിയായാൽ നീ ഇരിക്കുന്ന പാറ മൂടും. പിന്നെ നിനക്ക് പറന്നുയരാനാവില്ല. പുഴ എത്ര തന്നെ നിർബന്ധിച്ചിട്ടും കിളി പുഴയുടെ മടിത്തട്ടിൽ നിന്നും പറന്നുയരാൻ കൂട്ടാക്കിയില്ല. അത്ര അഗാധമായി അവളുടെ മനസ്സ് പുഴയിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്നു. മഴ അതിശക്തമായി. പുഴയിൽ വെള്ളം നിറഞ്ഞു. ഭൂമി തണുത്തു വിറച്ചു. കിളി ഇരുന്ന പാറയിലേക്ക് വെള്ളം ഉയർന്നു. കിളിയുടെ പാദത്തിൽ വെള്ളം തൊട്ടു നിന്നു. പുഴ അലറിക്കരഞ്ഞു. തണുത്ത് വിറച്ച് അവൾ പുഴയോട് പറഞ്ഞു, എനിക്ക് നിന്നെ വിട്ടുപോകാനാവില്ല. നിന്നെ ഞാൻ എൻ്റെ പ്രാണനേക്കാൾ സ്നേഹിക്കുന്നു. ഞാൻ നിന്നിലേക്ക് ചേരുകയാണ്. എൻ്റെ പ്രാണൻ ഞാൻ നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. പുഴയ്ക്ക് തടയാനാവില്ല. ഒഴുക്ക് പ്രകൃതി നിയമമാണ്. കിളി പുഴയെ നോക്കി പുഞ്ചിരിച്ചു. നിമിഷ നേരം കൊണ്ട് വലിയൊരു ഓളം വന്നു. കിളി ഇരുന്ന പാറയെ മൂടി. കിളിയുടെ പ്രാണനെ പുഴയുടെ ഓളങ്ങൾ ഏറ്റുവാങ്ങി. ആ കൊച്ചു ശരീരം അതിശക്തമായ ഒഴുക്കിൽ മുന്നോട്ടു പോയി. പുഴയുടെ ഓളങ്ങളിൽ പുതിയൊരു ഈണവുമായി ആ കിളി എന്നും പാടിക്കൊണ്ടേയിരുന്നു തൻ്റെ പ്രിയപ്പെട്ട പുഴയ്ക്ക് വേണ്ടി.